ഹായ് ഗായ്സ്, അസ്സാമു അലൈക്കും. വെൽക്കം ടു ടീ ക്ലബ്. ഇന്ന് ഞാൻ എൻ്റെ ഫേവറേറ്റ് സ്നാക്കായ ചുക്കപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്ലീസ് ടു വാച്ച് ആൻഡ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് 2-3 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. വെള്ളത്തിന് പാകമായിട്ടുള്ള ഉപ്പാണ് വേണ്ടത്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾക്കിതിലേക്ക് 1 ഗ്ലാസ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏത് പാത്രത്തിലാണോ നമ്മൾ വെള്ളം എടുക്കുന്നത് അതേ സെയിം അളവുള്ള പാത്രത്തിലാണ് അരിപ്പൊടി എടുക്കേണ്ടത്. ഇവിടെ ഞാൻ പത്തിരിപ്പൊടിയാണ് എടുത്തത്. അരിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഫ്ലെയിം ലോ ആക്കണം. ഇനി നമ്മൾക്കിത് 2-3 മിനിറ്റ് അടച്ചു വെക്കാം. 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾക്കിതിലേക്ക് 1 ടീസ്പൂൺ കരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്കിത് ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇത് ഇളം ചൂടോട് കൂടി തന്നെ കുഴച്ചെടുക്കണം. വെള്ളം കുറവുണ്ടെങ്കിൽ കയ്യിൽ ജസ്റ്റ് വെള്ളം തൊട്ടിട്ടൊന്ന് കുഴച്ചെടുത്താലും മതി. നോർമൽ വാട്ടർ മതി, ചൂടുവെള്ളത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ല. ഇനി നമ്മൾക്ക് ഒരു എഗ്ഗ് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്യാൻ. അപ്പോൾ 3 കപ്പ് അരിപ്പൊടിക്ക് 1 എഗ്ഗാണ് വേണ്ടത്. ഇപ്പം ഞാനിവിടെ 1 കപ്പ് അരിപ്പൊടി എടുത്തത് കൊണ്ട് 1 മുട്ടയുടെ 1/3 ഭാഗം മാത്രമേ ഞാൻ ഒഴിക്കുന്നുള്ളൂ. മുട്ട ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അങ്ങനെ നമ്മളുടെ ചുക്കപ്പത്തിൻ്റെ മാവ് നന്നായിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ വേണം നമ്മൾക്ക് കിട്ടാൻ. ഇനി നമ്മൾക്കിത് കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കാം. മുൻപ് നമ്മൾ വളാപ്പത്തിന് ചെയ്തില്ലേ, ആ സെയിം മെത്തേഡ് തന്നെയാണ് ഇതിനും വേണ്ടത്. ഇതുപോലെ റോൾ ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ ഒരു ചെറിയ പീസ് എടുത്തിട്ട് നമ്മൾക്ക് ചുക്കപ്പത്തിൻ്റെ ഷേപ്പിലാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. അതേപോലെ തന്നെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് ഫ്രൈ ചെയ്യാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ചൂടായോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടായിട്ടുണ്ട്. ഇത് എണ്ണ നന്നായിട്ട് ചൂടാവേണ്ടതൊന്നുമില്ല. നന്നായിട്ട് ചൂടായാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളു വെന്ത് കിട്ടില്ല. ഇത് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് തന്നെ ഫ്രൈ ചെയ്യണം. കുറച്ച് സമയം പിടിക്കും. ഇതിപ്പോൾ ഫ്രൈ ചെയ്യാൻ ഒരു 10-15 മിനിറ്റ് എടുത്തു. കുറച്ച് ടൈം എടുക്കുന്നത് കൊണ്ട് തന്നെയാണ് എല്ലാം ഒന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്യുന്നത്. വലിയ പാത്രം എടുത്തിട്ട് ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മൾക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതെൻ്റെ ഫേവറേറ്റ് ആണ്. നാട്ടിൽ പോയാൽ എനിക്ക് എൻ്റെ ഈ ഗ്രാൻഡ്മ ഇത് ഉണ്ടാക്കി തരാറുണ്ട്. ഇത് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ബെല്ലൈക്കൺ അമർത്താം. ബൈ.